അസ്സലാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. തേജസ് ന്യൂസ് ചരിത്രപഥത്തിലേക്ക് നിങ്ങൾക്കേവർക്കും ഹാർദവമായ സ്വാഗതം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്ത അനുയായികളിൽ ഒരാളായിരുന്നു അബ്ദുല്ലാഹിബിൻ ഉമ്മു മക്തൂം. അദ്ദേഹമാണ് ഇന്ന് നമ്മുടെ അതിഥി. അബ്ദുല്ലാഹിബിൻ ഉമ്മു മക്തൂം ജന്മന അന്ധനായ ഒരു സഹാബിയാണ്. ഇസ്ലാമിൻ്റെ ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരു മഹാനുമാണ്. പ്രവാചക പത്നി ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഏറ്റവും അടുത്ത ബന്ധുക്കളിൽ ഒരാളായ അദ്ദേഹം ഇസ്ലാമിനെ പഠിക്കുവാനും പ്രവാചകനോടൊപ്പം അധിക സമയം ചെലവാക്കുവാനും കൂടുതൽ സമയം കണ്ടെത്തിയിരുന്ന, അങ്ങേയറ്റം ആഗ്രഹിച്ചിരുന്ന ഒരു മനുഷ്യനാണ്. പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വകാര്യതയിലോ വീട്ടിലിരിക്കുമ്പോഴൊക്കെയും സാധാരണക്കാരായ ജനങ്ങൾ ഇസ്ലാമിനെ പഠിക്കാൻ അത്യാഗ്രഹത്തോടുകൂടെ വരുന്നത് സൂറത്തുൽ ഹുജുറാത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇന്നല്ലദീന യുനാദൂനക മിൻ വറാഇൽ ഹുജുറാത്തി അക്സറുഹും ലാ യഅഖിലൂൻ. ചില ആളുകൾ നബി തങ്ങളോട് വിളിച്ചു ചോദിക്കും, യാ റസൂലല്ലാ അല്ലിംനി മാ അല്ലമക്കല്ലാ, അങ്ങേക്ക് അല്ലാഹു പഠിപ്പിച്ചു തന്നതിനെ ഞങ്ങൾക്കും പഠിപ്പിച്ചു തരൂ എന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന ആളുകളുണ്ട്. അവർക്ക് അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വകാര്യതയോ അവിടുത്തെ കാര്യങ്ങളൊന്നും അവർ ചിന്തിക്കൂല. അങ്ങനെ പറയുന്നവർ വലൗ അന്നഹും സബറു ഹത്താ യഖ്റുജ ഇലൈഹിം, പ്രവാചകരെ അങ്ങ് വരുന്നതുവരെ കാത്തിരിക്കുന്നുവെങ്കിൽ അതായിരുന്നല്ലോ നല്ലത് എന്നൊക്കെ അല്ലാഹു പറഞ്ഞതുപോലെ ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വലിയ ഖുറൈശി പ്രമുഖരുമായി ഒരു മഹാ ചർച്ച നടക്കുകയാണ്. ആ ചർച്ചയിൽ അബൂജഹലുണ്ട്, ഉത്തുബത്ത്, ഷൈബത്ത്, വലീദ് ഇബ്നു മുഗീറ തുടങ്ങിയ പ്രധാനികളായ ആളുകളുണ്ട്. അവരൊക്കെയും ദീനിലേക്ക് കടന്നു വന്നാലോ, അതല്ലെങ്കിൽ അവരുടെ ശത്രുതയെങ്കിൽ കുറഞ്ഞാലോ എന്നതാണ് ആ ചർച്ചയിൽ നബി തങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. ആ സമയത്താണ് ഈ പറഞ്ഞതുപോലെ ഈ പാവപ്പെട്ട അന്ധനായ സഹാബി ഈ സാഹചര്യം ഒന്നും മനസ്സിലാക്കാതെ യാ റസൂലല്ലാഹ് അല്ലിംനി മാ അല്ലമക്കല്ലാഹ് എന്ന് പറയുന്നത്. അപ്പോ കൂടിയിരിക്കുന്നവർക്കും പ്രവാചകൻ ഉൾപ്പെടെ ഒരു അരോചകമായി തോന്നുകയും നബി തങ്ങൾ അതിന് അദ്ദേഹത്തിന്റെ വിളിക്ക് ചെവി കൊടുക്കുകയോ ഉത്തരം നൽകുകയോ ചെയ്തില്ല. നബി തങ്ങൾ ചർച്ച തുടർന്നു. ആ പ്രമുഖരുമായുള്ള ചർച്ചയെ ഭംഗം വരുത്തുന്ന അള്ളാഹു റസൂൽ ഇഷ്ടപ്പെട്ടില്ല. കുറെ സമയം നബി തങ്ങളെ വിളിച്ച് വിഷമിച്ച് ഉത്തരം കിട്ടാതായപ്പോൾ അദ്ദേഹം തിരിച്ചുപോയി. പക്ഷേ ശത്രുക്കളായ ആളുകൾ അവരുടെ ശത്രുതയിൽ നിന്ന് ഒരു അണു അളവ് കുറവ് വരുത്താതെ അവർ നബി തങ്ങളുടെ വാക്കുകളൊന്നും കേൾക്കാതെ അവരും എഴുന്നേറ്റുപോയി. ആ സമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്നുകൊണ്ട് വിശുദ്ധ ഖുർആനിലെ 16 വചനങ്ങൾ അവതരിച്ചു. അബസ വതവല്ല അൻജാഅഹുൽ അഅമ എന്ന് തുടങ്ങി പ്രവാചകനെ ആക്ഷേപിച്ചുകൊണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്ഷേപിക്കുന്ന രീതിയിൽ ഒരു അന്ധനായ വ്യക്തി വന്ന് താങ്കളോട് കാര്യം ചോദിച്ചപ്പോൾ അതിന് മറുപടി കൊടുക്കാത്തത് എന്തേ തിരിഞ്ഞു കളഞ്ഞത്, എന്താ നീ ചിന്തിക്കുന്നത് എന്ന രീതിയിലുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആ പാവപ്പെട്ട സഹാബിക്ക് മുഖം കൊടുക്കാത്തതിൻ്റെ പേരിൽ ആക്ഷേപിച്ചത് നബി തങ്ങൾക്ക് വല്ലാത്ത പ്രയാസമുണ്ടാകുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി ആവശ്യം അറിയുകയും പിന്നീട് നബി തങ്ങളുടെ സദസ്സിലേക്ക് കയറി വരുമ്പോൾ അവിടുത്തെ തട്ടം വിരിച്ചു കൊടുത്ത് അതിന്മേലെ അദ്ദേഹത്തെ ഇരുത്താറുള്ളൂ. അങ്ങനെ ബഹുമാനിക്കും. നബി തങ്ങൾ എപ്പോഴും പറയാറുണ്ട്, ഏഴാൻ ആകാശത്തിന് മുകളിൽ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ വചനങ്ങളുമായി ഈ എന്നെ ആക്ഷേപിക്കപ്പെടാൻ മാത്രം ഒരു മഹാനായ ഒരു വ്യക്തിയാണ് ഇദ്ദേഹം എന്ന് പറയാറുണ്ടായിരുന്നു. പിന്നെ പിൽക്കാലഘട്ടത്ത് അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അദ്ദേഹം കഠിനമായ പീഡനങ്ങളും ശത്രുക്കളുടെ ബുദ്ധിമുട്ടുകളൊന്നും വകവെക്കാതെ അദ്ദേഹം അള്ളാഹുവിന്റെ ദീനിൽ ഉറച്ചു നിന്ന് ദീൻ പഠിച്ചും പ്രവർത്തിച്ചും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. മദീനയിലേക്ക് ഹിജറ പോകുമ്പോൾ ഏറ്റവും ആദ്യം ഹിജറ പോയ മഹാനായ മിസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹുവിന്റെ കൂടെ ഒരു ദാഇയായി, ഒരു പ്രബോധകനായി അദ്ദേഹം മദീനയിലേക്ക് പോവുകയാണ്. ജന്മന അന്ധനായ അദ്ദേഹത്തിന്റെ സമർപ്പണം, അദ്ദേഹം പലപ്പോഴും മക്കയിലാകും മദീനയിലാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബാങ്കുകാരനായിരുന്നു ബിലാൽ റളിയല്ലാഹുവിന്റെ കൂടെ പുറമെ അള്ളാഹുവിന്റെ റസൂല് മദീനയിൽ നിന്ന് യുദ്ധാവശ്യങ്ങൾക്കോ മറ്റോ പുറത്തു പോകുമ്പോൾ പലപ്പോഴും അദ്ദേഹത്തെയായിരുന്നു ഏൽപ്പിച്ചു പോകാറുണ്ടായിരുന്നു മദീന ചുമതല. മക്ക ഫത്തഹിന്റെ ദിവസവും അദ്ദേഹത്തെ മദീന ഏൽപ്പിച്ചു പോയപ്പോൾ അദ്ദേഹം ചിന്തിക്കാറുണ്ട്, ഞാൻ ബലഹീനരോടൊപ്പമാണല്ലോ അള്ളാഹുവേ, എനിക്ക് അള്ളാഹുവിന്റെ മാർഗത്ത് രക്തസാക്ഷിത്വം വരിക്കണം, സ്വർഗത്തിലേക്ക് പോകണം, അള്ളാഹുവിന്റെ ദീനിനെ നശിപ്പിക്കാൻ വരുന്നവരോട് പ്രതിരോധം തീർക്കുന്നവരോട് ഒപ്പം നിൽക്കണമെന്ന് പറയുമ്പോഴും അദ്ദേഹം ജന്മന അന്ധനായ ആളുകൾക്ക് അള്ളാഹു വിട്ടുവീഴ്ച നൽകിയത് വിശുദ്ധ ഖുർആൻ വചനം ഉണ്ടായിരിക്കെ അങ്ങനെയുള്ള ഒരു ചിന്തയിലായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. അദ്ദേഹം പലപ്പോഴും സുഹൃത്തുക്കളോട് പറയാറുണ്ടായിരുന്നു, സഹോദരങ്ങളെ, നിങ്ങൾ ഇസ്ലാമിന്റെ പതാക എന്നെ ഏൽപ്പിക്കൂ, എന്നെ നിങ്ങൾ മധ്യത്തിൽ നിർത്തൂ, ഞാൻ അന്ധനാണല്ലോ, ഞാൻ ഒരിക്കലും പിന്നോട്ട് ഓടിപ്പോവുകയില്ല, എനിക്ക് ഓടാൻ സാധിക്കില്ലല്ലോ എന്ന്. അങ്ങനെ അദ്ദേഹത്തിന്റെ അവസരം ഇതാ ഒരു സമയത്ത് വരികയാണ്.
ഹിജ്റയുടെ 14-ാം വർഷം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ ഭരണം നടത്തുമ്പോൾ ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും അപ്പാടെ നശിപ്പിക്കുവാൻ വേണ്ടി പേർഷ്യൻ ഭരണകൂടം അതിശക്തമായ പടയൊരുക്കം നടത്തുന്നു എന്നറിഞ്ഞ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനു ശക്തമായ പ്രതിരോധം തീർക്കേണ്ട ആവശ്യത്തിന് വേണ്ടി രാജ്യമൊട്ടാകെ സന്ദേശം അയച്ചു. ആ സന്ദേശത്തിൽ അവിടുന്ന് പറഞ്ഞത്, ഒരാളും മാറി നിൽക്കരുത്, എന്തെങ്കിലും അഭിപ്രായ ശേഷിയുള്ളവർ പോലും ഈ മഹാസംഘത്തിൽ ലയിച്ചു ചേരേണ്ടതുണ്ട് എന്ന് പറഞ്ഞപ്പോൾ മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂമിന്റെ മനസ്സ് കുളിർത്തു. അദ്ദേഹം ചിന്തിച്ചു, ഇതാ എനിക്ക് അവസരം വന്നിരിക്കുന്നു. അദ്ദേഹം പടയെങ്കി അണിഞ്ഞ് പേർഷ്യയിലേക്ക് തൻ്റെ സുഹൃത്തിൻ്റെ കൈയും പിടിച്ചുകൊണ്ട് ആ അന്ധനായ അദ്ദേഹം യുദ്ധത്തിന് വേണ്ടി പോകുന്നു. അവിടെ വെച്ച് തൻ്റെ ആഗ്രഹം പോലെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇസ്ലാമിൻ്റെ പതാക നെഞ്ചേറ്റുകയും അങ്ങനെ ശത്രുക്കളുടെ മധ്യത്തിലായി അദ്ദേഹം ഇസ്ലാമിൻ്റെ പതാകയും പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ യുദ്ധം കൊടുമ്പിരികൊണ്ടു. അതികഠിനമായ പൊടിപടലങ്ങൾ പറന്നുപോയി. യുദ്ധം അതിശക്തമാകുന്നു. അങ്ങനെ അവസാനം യുദ്ധം അവസാനിച്ചു. നൂറുകണക്കിന് ശുഹദാക്കൾ അള്ളാഹുവിൻ്റെ ദീനിനുണ്ടാവുകയും പലരും രക്തസാക്ഷിയായെങ്കിലും വിജയം ഇസ്ലാമിന് ലഭിച്ചു. ആ രക്തസാക്ഷികളുടെ മയ്യത്തുകളെ കബറടക്കാൻ വേണ്ടി നോക്കുമ്പോൾ മഹാന്മാരായ സഹാബാക്കൾ മനസ്സ് നിറഞ്ഞ് അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരൊലിച്ചു. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹുഅൻഹു വിശുദ്ധ ഇസ്ലാമിൻ്റെ പതാക നെഞ്ചേറ്റിക്കൊണ്ട് അദ്ദേഹം അവിടെ ആ വിശുദ്ധ യുദ്ധഭൂമിയിൽ അദ്ദേഹം രക്തസാക്ഷിയായി കിടക്കുന്നത് അവർക്ക് കാണാമായിരുന്നു. ഇങ്ങനെ ദീനിനു വേണ്ടി സമർപ്പിച്ച ഒരു മഹാനാണ് അബ്ദുല്ലാഹിബിന് ഉമ്മു മക്തൂം എന്ന ജന്മനാ അന്ധനായ പണ്ഡിതനായ ഒരു മഹാൻ. അള്ളാഹു അദ്ദേഹത്തോടൊപ്പം നമ്മയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി തരുമാറാവട്ടെ. അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.